क्रिकेट इतिहास सचिन टेंडुलकर ऐसी इंतकारी आवेश बैटिंग विस्मय तीर्त आराधक हृदय इटम ब्लास्टर अनुपम बैटिंग कलियो नूर शतम आत्मा कलिकुपते मान्य पेमा क्रिकेट दैव आराधक मनसुन लोक क्रिकेट प्रेम पति कलिवी सचिन रमेश टेंडुलकर स्पिन मांत्रिकन शेन बोनी पेड़ी स्वप्न इटम मतट आद्यम सौरव गांगुली सचिन टेंडुलकर वीरेंद्र सेवाग सचिन टेंडुलकर एकदिन क्रिकेट इंडिया के व्यक्त मेलविलास ओपनिंग जोड़ी वह पंग तीरे चुदल एंपन्मरू ई वंपन्मिल मुटमी एत्रो आवेश चित्र आराधक मन क्रिकेट चरित्र मिच बैट्समान सर डोनाल्ड ब्राडमैन परगण तार सचिन विविध फॉर्मैट नूर सेंचुरी सचिन स्वंत क्रिकेट अभिनिवेश सचिन टेंडुलकर स्कूल विद्यार्थिये बैटिंग डेनिस लिली जीनियस प्रतिभ तेच मिनुकिय अचेरेखर आयिरुन्नु फास्ट बौलर आगान मोहिच्च एमआरएफ पेस फाउंडेशन नरंद पय्यने डेनिस लिली तीरे पिडिच्चिल्ल बैटिंग श्रद्धिक्कानायिरुन्नु उपदेशिच्चत् अत् कुरुक्कु कोंडु पिन्नीडुण्डायतोक्के चरित्रंगल अंताराष्ट्र क्रिकेटिल 100 शतकंगल तिकच्च आद्यत्ते कलिक्कारनान सचिन ഏകദിന ക്രിക്കറ്റിലെ ആദ്യത്തെ ഡബിൾ സെഞ്ചുറി സച്ചിന്റെ പേരിലാണ്. 1973 ഏപ്രിൽ 24 മുംബൈയിലെ മഹാരാഷ്ട്രയിൽ ഒരു സാരസ്വത് ബ്രാഹ്മിൻ കുടുംബത്തിലെ ഒരു മറാത്തി സാഹിത്യകാരനായ രമേശ് ടെണ്ടുൽക്കറിന്റെയും രജനി ടെണ്ടുൽക്കറിന്റെയും മകനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം ശാരദാശ്രം വിദ്യാമന്ദിറിലായിരുന്നു. അവിടെ നിന്നാണ് ക്രിക്കറ്റിലെ ബാലപാഠങ്ങൾ തന്റെ കോച്ചായിരുന്ന രാമകാന്ത് അജരേക്കറിൽ നിന്ന് സച്ചിൻ പഠിച്ചത്. ചെറുപ്പകാലത്ത് സച്ചിൻ അനേകം മണിക്കൂറുകൾ പരിശീലകനോടൊപ്പം ക്രിക്കറ്റ് പരിശീലിക്കുമായിരുന്നതിനാൽ സച്ചിന് മടുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ പരിശീലകൻ സ്റ്റംപിന്റെ മുകളിൽ ഒരു രൂപനാണയം വെക്കുകയും സച്ചിനെ പുറത്താക്കുന്ന ബൗളർക്ക് ആ നാണയം സമ്മാനം നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ പരിശീലനത്തിനിടയിൽ ആർക്കും സച്ചിനെ പുറത്താക്കാൻ പറ്റിയില്ലെങ്കിൽ കോച്ച് ആ നാണയം സച്ചിന് നൽകുമായിരുന്നു. സച്ചിൻ പറയുന്നത് അക്കാലത്ത് കിട്ടിയ 13 നാണയങ്ങൾ ആണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനങ്ങൾ എന്നാണ്. ടെണ്ടുൽക്കറുടെ മൂത്ത ജ്യേഷ്ഠൻ അജിത് സച്ചിനെ ക്രിക്കറ്റ് കളിക്കാൻ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റൊരു ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനും സഹപാഠിയുമായ വിനോദ് കാംബ്ലിയുമൊത്ത് സച്ചിന് 1988 ഹാരിസ് ഷീൽഡ് ഗെയിംസിൽ 664 റൺസ് എന്ന ഒരു റെക്കോർഡ് കൂട്ടുകെട്ട് ഉണ്ടാക്കുകയുണ്ടായി. ഈ ഇന്നിംഗ്സിൽ 326 റൺസ് സച്ചിൻ നേടി. അതുപോലെ ആ സീരീസിൽ 1000-ൽ അധികം റൺസും 2006-ൽ ഹൈദരാബാദുകാരായ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ഈ റൺസ് മറികടക്കുന്നതുവരെ അതൊരു ലോക റെക്കോർഡ് ആയിരുന്നു. 15 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സച്ചിൻ ആഭ്യന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. മുംബൈ ടീമിന് വേണ്ടിയാണ് കളിച്ചത്. തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ സച്ചിൻ 100 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഗുജറാത്തിനെതിരെയായിരുന്നു അത്. അതോടെ അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി. രഞ്ജി ട്രോഫി, ദുലീപ് ട്രോഫി, ഇറാനി ട്രോഫി എന്നിവയിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയ ഒരേ ഒരു കളിക്കാരനാണ് അദ്ദേഹം. 1989-ൽ തന്റെ 16-ാം വയസ്സിൽ പാകിസ്ഥാനെതിരായ ടെസ്റ്റിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. കന്നി മത്സരത്തിൽ 15 റൺസ് മാത്രമേ സച്ചിന് നേടാനായത്. അരങ്ങേറ്റക്കാരനായ വക്കാർ യൂനിസ് അദ്ദേഹത്തെ ബൗൾഡാക്കി. എന്നാൽ 2-ാം ടെസ്റ്റിൽ സച്ചിൻ ഏവരുടെയും ശ്രദ്ധ ക്ഷണിച്ചു. ഇമ്രാൻഖാനെയും വസീം അക്രത്തെയും പോലെയുള്ള പരിചയ സമ്പന്നരായവരെ സച്ചിൻ ഏറെ ക്ഷമയോടെയാണ് ഗ്രീസിൽ നേരിട്ടത്. അന്ന് 172 പന്തിൽ 59 റൺസ് എടുത്തു. അവസാന ടെസ്റ്റിലും സച്ചിൻ അർദ്ധ സെഞ്ചുറി നേടി. ഇംഗ്ലണ്ടിനെതിരെ 1990 ഓഗസ്റ്റ് 9 മാഞ്ചസ്റ്ററിലെ
ഓൾഡ് ട്രഫോർഡ് സ്റ്റേഡിയത്തിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ രാജ്യാന്തര സെഞ്ചുറി. 119 റൺസ് ആയിരുന്നു ആ മത്സരത്തിൽ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ 200 മത്സരങ്ങളിൽ നിന്നായി 15921 റൺസ് സച്ചിൻ നേടി. 51 ടെസ്റ്റ് സെഞ്ചുറികളും 68 അർദ്ധ സെഞ്ചുറികളും. 248 റൺസാണ് സച്ചിന്റെ ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ. 45 വിക്കറ്റുകളും സച്ചിൻ കരസ്ഥമാക്കിയിട്ടുണ്ട് ടെസ്റ്റിൽ. 1989 തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏകദിന അരങ്ങേറ്റവും. December 18 പാകിസ്ഥാനെതിരെ, എന്നാൽ അത് നിരാശാജനകമായിരുന്നു. ഒരു റൺ പോലും എടുക്കാൻ അദ്ദേഹത്തിനായില്ല. വക്കാർ യൂനിസ് തന്നെയായിരുന്നു ഇവിടെയും സച്ചിന്റെ വിക്കറ്റ് എടുത്തത്. 1991-92 നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തോടെ അദ്ദേഹം ഒരു ലോകോത്തര ബാറ്റ്സ്മാൻ എന്ന നിലയിലേക്ക് ഉയർന്നു. സിഡ്നിയിൽ നടന്ന ടെസ്റ്റിൽ അദ്ദേഹം 148 റൺസ് നേടി. അന്ന് അരങ്ങേറ്റം കുറിച്ച ഷെയ്ൻ ബോണിനെതിരെയുള്ള സച്ചിന്റെ ആദ്യ മത്സരവുമായിരുന്നു അത്. വേഗതയേറിയ പിച്ചായ പെർത്തിൽ നടന്ന ടെസ്റ്റിലും സച്ചിൻ സെഞ്ചുറി നേടി. 1994 ന്യൂസിലാൻഡിനെതിരെ ഓക്ലാൻഡിൽ ഹോളി ദിനത്തിൽ നടന്ന ഏകദിന മത്സരത്തിൽ സച്ചിൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി നിയോഗിക്കപ്പെട്ടു. 49 പന്തുകളിൽ നിന്ന് 82 റൺസ് നേടാൻ അദ്ദേഹത്തിനായി. 1994 September 9 ശ്രീലങ്കയിലെ കൊളംബോ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിലായിരുന്നു സച്ചിന്റെ ആദ്യ ഏകദിന സെഞ്ചുറി. 110 റൺസ് എടുത്ത അദ്ദേഹം മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യ ആദ്യമായി ഏകദിനത്തിൽ 300-ലേറെ റൺസ് നേടിയത് 1996 ഷാർജയിൽ പാകിസ്ഥാനെതിരെയായിരുന്നു. സച്ചിന്റെ സെഞ്ചുറിയായിരുന്നു മത്സരത്തിലെ രണ്ടാമത്തെ പ്രത്യേകത. 1999 ലോകകപ്പിനിടയിൽ സച്ചിന്റെ പിതാവ് രമേശ് ടെണ്ടുൽക്കർ അന്തരിച്ചു. അന്ത്യകർമ്മങ്ങൾക്കായി ഇന്ത്യയിലേക്ക് മടങ്ങിയതിനാൽ സിംബാബ്വെക്കെതിരെയുള്ള മത്സരം നഷ്ടപ്പെട്ടു. എങ്കിലും കെനിയക്കെതിരെ ബ്രിസ്റ്റലിൽ നടന്ന അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഒരു മിന്നൽ സെഞ്ചുറിയുമായി മടങ്ങിയെത്തി. 6 വേൾഡ് കപ്പ് ഇന്ത്യക്കായി സച്ചിൻ കളിച്ചു. 1992-96-99 2003-2007 ഒടുവിൽ ക്രിക്കറ്റ് ആരാധകർക്ക് നെഞ്ചോട് ചേർത്ത് വെക്കാൻ 2011 ലോകകപ്പും. ഒരു വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ എന്ന റെക്കോർഡ് സച്ചിനാണ്. 2003 11 മത്സരങ്ങളിൽ നിന്നായി 673 റൺസ്. കൂടാതെ ലോകകപ്പിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വ്യക്തിയും സച്ചിൻ തന്നെയാണ്, 2278 റൺസ്. സച്ചിൻ 2 തവണ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായെങ്കിലും ആ സ്ഥാനത്ത് ശോഭിക്കാനായില്ല. 463 ഏകദിനം ഇന്ത്യക്കായി കളിച്ചു. 18,426 റൺസ് നേടി. 49 ഏകദിന സെഞ്ചുറികൾ, 96 അർദ്ധ സെഞ്ചുറികളും നേടി. 2 പ്രാവശ്യം 5 വിക്കറ്റ് നേടി. മൊത്തം 154 ഏകദിന വിക്കറ്റുകളും സച്ചിന്റെ കരിയറിൽ ഉണ്ട്. IPLൽ മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യത്തെ 4 സീസണിൽ ക്യാപ്റ്റനായിരുന്നു സച്ചിൻ. 2008 മുതൽ 2013 വരെ 6 IPL ടൂർണമെന്റിൽ അദ്ദേഹം കളിച്ചു. 2011 കൊച്ചി ടെസ്റ്റ് കേസിനെതിരെ തന്റെ കന്നി IPL സെഞ്ചുറി നേടി. 2013 കിരീട നേട്ടത്തോടെ IPLൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. മൊത്തം 2334 റൺസാണ് അദ്ദേഹം IPLൽ നേടിയത്. 1995 സച്ചിൻ ഗുജറാത്തി വ്യവസായി ആയിരുന്ന ആനന്ദ് മേത്തയുടെ മകൾ അഞ്ജലി എന്ന ശിശുരോഗ വിദഗ്ധയെ വിവാഹം ചെയ്തു. സാറ എന്ന മകളും അർജുൻ എന്ന മകനും അവർക്കുണ്ട്. 2012 സച്ചിനെ രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തു. 2014 രാജ്യം ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചപ്പോൾ ആ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും കായിക താരവുമായിരുന്നു. 1994 അർജുന അവാർഡ്, 1997 വിസ്ഡം ക്രിക്കറ്റർ ഓഫ് ദ ഇയർ അവാർഡ്, 1997-98 ഇന്ത്യയിലെ കായിക താരങ്ങൾക്കുള്ള പരമോന്നത ബഹുമതി രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം, 2003 ലോകകപ്പിലെ മികച്ച താരം, 2008 പത്മവിഭൂഷൺ, 2012
ഓസ്ട്രേലിയൻ ഗവൺമെന്റ് നൽകിയ ഓർഡർ ഓഫ് ഓസ്ട്രേലിയ അവാർഡ്. അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ തന്റെ കരിയറിലേക്ക് കൂട്ടിച്ചേർത്തു. ലോകോത്തര ബ്രാൻഡുകളായ ബൂസ്റ്റ്, പെപ്സി, MRF, അഡിഡാസ്, ബ്രിട്ടാനിയ, TBS, ESPN, എയർടെൽ, ഫിലിപ്സ്, കൊക്കക്കോള, സൺഫീസ്റ്റ്, ഗോൾഗേറ്റ്, തോഷിബ തുടങ്ങി ഒട്ടനവധി കമ്പനിയുടെ പരസ്യങ്ങളിൽ വർഷങ്ങളോളം നിറഞ്ഞു നിന്ന മുഖമായിരുന്നു സച്ചിന്റേത്. ടെസ്റ്റിൽ 14 മാൻ ഓഫ് ദ മാച്ച്, 4 തവണ മാൻ ഓഫ് ദ സീരീസ് പുരസ്കാരവും നേടിയിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് ദ മാച്ച് 62 തവണ, ഏറ്റവും കൂടുതൽ മാൻ ഓഫ് ദ സീരീസ് പുരസ്കാരവും 15 തവണ കരസ്ഥമാക്കി. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളും ഏകദിന മത്സരങ്ങളും കളിച്ച വ്യക്തി എന്ന റെക്കോർഡും സച്ചിനാണ്. ആദ്യമായി ടെസ്റ്റിൽ 12,000, 13,000, 14,000, 15,000 എന്നീ റൺസിൽ എത്തുക എന്ന നേട്ടവും അദ്ദേഹത്തിനാണ്. ഏകദിനത്തിൽ 10,000 റൺസ് തികച്ച ആദ്യ വ്യക്തിയും സച്ചിൻ. ഏകദിനത്തിലും ടെസ്റ്റിലും ഏറ്റവും കൂടുതൽ റൺസ്, 7 തവണ 1,000 റൺസ് വ്യത്യസ്ത കലണ്ടർ ഇയറിലായി നേടിയ താരം. 1998 ഒരു കലണ്ടർ ഇയറിൽ നേടിയ ഏറ്റവും കൂടുതൽ റൺസ് എന്ന റെക്കോർഡും ഇന്നും സച്ചിന്റെ പേരിലാണ്, 1894 റൺസ്. 2012 December 23 ഏകദിന മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചതായി സച്ചിൻ പ്രഖ്യാപിച്ചു. പിന്നീട് November 17, 2013 വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന തന്റെ 200th ടെസ്റ്റ് പൂർത്തിയാക്കി സച്ചിൻ ടെസ്റ്റിൽ നിന്നും വിടവാങ്ങി. ഉയർന്നു കേൾക്കുന്ന സച്ചിൻ എന്ന ആർപ്പുവിളി ക്രിക്കറ്റ് ലോകത്തിന്റെ വികാരമായിരുന്നു. 24 വർഷത്തെ ക്രിക്കറ്റ് യാത്രയുടെ വിജയപൂർണമായ പര്യവസാനം ക്രിക്കറ്റ് ലോകത്തെ തന്നെ തന്റെ കാൽക്കീയിൽ ഒതുക്കി എന്നത് തന്നെയാണ്. സച്ചിൻ ഗ്രീസ് വിട്ടെങ്കിലും നിറഞ്ഞ ഗാലറികളിൽ ഇന്നും ആർത്ത് വിളിക്കുന്നു. അതേ, ഇതിഹാസങ്ങൾക്ക് വിരാമമില്ല. സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ച് പറഞ്ഞ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഫൈസി ഫാബ്സിന്റെ പുതിയൊരു വീഡിയോവുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.